എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് തോമസ് വേൾഡ് യാത്ര ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ പുളുങ്കുന്ന് എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ഗ്രാമപ്രദേശത്ത് ആണ് ഇന്നത്തെ യാത്ര ചെയ്യുന്നത്. പുളുങ്കുന്ന് കുരിശുപള്ളിയിൽ നിന്നും വലിയപള്ളിയിലേക്ക് പോകുന്ന പാതയാണിത്. ഏകദേശം 1.5 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന പുളുങ്കുന്ന് അങ്ങാടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളപ്പൊക്കത്തിൻ്റെ രൂക്ഷമായ പ്രശ്നങ്ങളാണ് ഉള്ളത്. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന വഴികളിലൂടെയുള്ള യാത്ര, അതിപ്രശസ്തമായ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്ന, വള്ളംകളിയുടെ സമാനധാനം നടക്കുന്ന വള്ളംകളി പവലിയനിൽ സ്പെഷ്യൽ റെസ്ക്യൂ ടീം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വള്ളങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതൊരു എമർജൻസി സിറ്റുവേഷൻ വന്നാലും നമുക്ക് ഇവിടുന്ന് പുളുങ്കുന്നുകാരെ രക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് സർക്കാർ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നു. 2018 ഇനി ഇവിടെ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ പുളുങ്കുന്നിലെ ഏറ്റവും മനോഹരമായ സ്ഥലം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പേരിലുള്ള സെൻറ്റ് മേരീസ് ദേവാലയമാണിത്. അച്ചൻ കോവിലാറും മണിമലയാറും സംഗമിച്ച് ഒഴുകുന്ന ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന പമ്പ നദിയുടെ തീരത്തിരിക്കുന്ന അതിമനോഹരമായ വെള്ളം നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. പള്ളിയുടെ ചുറ്റും വെള്ളം കയറിയിരിക്കുന്നു. അതേപോലെ തന്നെ പള്ളിയുടെ അകഭാഗങ്ങളിലെല്ലാം വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അമ്മേ മാതാവേ, ഇത് പള്ളിയുടെ അകഭാഗമാണ് കാണുന്നത്. ഇവിടെയെല്ലാം വെള്ളം കയറിയിരിക്കുന്നു. ഇടതേ സൈഡിലായിട്ട് കാണുന്നത് പിയാത്ത, പരിശുദ്ധ അമ്മ മാതാവ് ഈശോയെ കുരിശിൽ നിന്ന് ഇറക്കി മടിയിൽ കിടത്തിയിരിക്കുന്ന അതിമനോഹരമായ ഒരു ശില്പം. രണ്ടായിരത്തി 2018 വെള്ളപ്പൊക്കത്തിൽ ഇതിലേക്കാൾ കൂടുതൽ വെള്ളം കയറിയിരുന്നു. ഇപ്പോൾ അത്രയും വെള്ളം നമുക്ക് എത്തിയിട്ടില്ല. ഇനിയും വെള്ളം എത്താതിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് വെള്ളം ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് പള്ളിയുടെ അകവശമാണ്. ഇവിടെ പള്ളിയുടെ ആൾക്കാർ വിരിയിട്ട് മൂടി വച്ചിരിക്കുകയാണ്. ഇത് പിയാത്ത രൂപം. വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ 1498 മൈക്കലാഞ്ചലോ മാർബിളിൽ നിർമ്മിച്ച അതിമനോഹരമായ ശില്പത്തിൻ്റെ അതേ രൂപത്തിലും വലിപ്പത്തിലുമാണ് നമ്മുടെ ഈ പള്ളിയിലും ഈ പിയാത്ത ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പള്ളിയിൽ നിന്നും ഇറങ്ങി ഇനി ഇവിടുന്ന് നേരെ പുളുങ്കുന്ന് ബോട്ട് ജെട്ടിയിലേക്കുള്ള വഴിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വണ്ടിയൊന്നും ഓടാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ബോട്ട് മാത്രമേ പുളുങ്കുന്നുകാർക്ക് ആശ്രയമായിട്ടുള്ളൂ. ആലപ്പുഴയിലേക്കും ചങ്ങനാശ്ശേരിയിലേക്കുമൊക്കെ യാത്ര ചെയ്യുവാനായിട്ട് ബോട്ട്
കാത്തു നിൽക്കുന്ന ആൾക്കാർ ആലപ്പുഴയിലേക്കും നെടുമുടിയിലേക്കും അതുപോലെ തന്നെ കിടങ്ങറയിലേക്കും അവിടുന്ന് ചങ്ങനാശ്ശേരിയിലേക്കും ഒക്കെ പോകാനായിട്ട് നിൽക്കുകയാണ്. വെള്ളം നല്ല ഒഴുക്കാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം വെള്ളം നന്നായിട്ട് ഒഴുകുന്നുണ്ട് എന്നതിൻ്റെ അർത്ഥം കടൽ നന്നായി വെള്ളം എടുക്കുന്നുണ്ട് എന്നതാണ്. അപ്പോൾ വലിയ പ്രശ്നമുണ്ടാകുകയില്ല. ഇത് യാത്രാ ബോട്ടല്ല, ഇത് പെട്രോൾ കൊണ്ടുവന്ന ബോട്ടാണ്. ബോട്ടിനടിക്കാനായിട്ടുള്ള ഇന്ധനം കൊണ്ടുവന്ന ബോട്ടാണിത്. അവർ യാത്ര പറഞ്ഞു പോകുന്നു. ഇത് കുഞ്ഞു ബോട്ടാണിത്. അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം പെട്രോൾ ഇരിക്കുന്നത്. അങ്ങനെ ആ ബോട്ടും യാത്രയായി. വെള്ളം കലങ്ങി മറിഞ്ഞാണ് വരുന്നത്, കലങ്ങി മറിഞ്ഞ്. ഇത് ബോട്ട് ജെട്ടിയിൽ നിന്നും ഇറങ്ങുമ്പോൾ അവിടുത്തെ കടകളിലെല്ലാം മിക്ക കടകളിലും വെള്ളം കയറിയിരിക്കുന്നു. എന്നിട്ടും ആവശ്യക്കാർക്കുള്ള സാധനം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ SBI കടന്ന് നേരെ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും സഹോദരനുമായ അരുണിൻ്റെ ബുള്ളറ്റിൻ്റെ പുറകിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഈ ഫോൺ താഴെ വീഴാതിരിക്കാനായിട്ടുള്ള ഒരു ശ്രമമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല കട്ടറുള്ളതുകൊണ്ട് അങ്ങനെ മാളേക്കിലെ വീട് കഴിഞ്ഞ് പോകുന്നു. ഇതാണ് ഇന്നത്തെ പുളങ്കുന്നിൻ്റെ അവസ്ഥ. എല്ലായിടത്തും വെള്ളം കയറിയിട്ടില്ല. ഇത് ന്യൂ ബസാർ ജംഗ്ഷനിലേക്ക് വരികയാണ്. ഹലോ, ഇത് ന്യൂ ബസാറിലെ ബോട്ട് ജെട്ടിയാണ്. ബോട്ട് കാത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണാം. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മലയമാതാവിൻ്റെ ഗ്രോട്ടോ. അവിടുന്ന് നമ്മൾ ആശുപത്രി പാലം കടന്നാണ് ഇനിയും പോകേണ്ടത്. ഈ പാലമായിരുന്നു കഴിഞ്ഞ ദിവസം അപകടത്തിലായിരുന്നത്, വിള്ളൽ വീണത്. പക്ഷേ അതിപ്പോൾ എല്ലാം ക്ലിയർ ചെയ്തിരിക്കുന്നു. വിള്ളലെല്ലാം അടച്ച് എല്ലാം റെഡിയാക്കിയിരിക്കുന്നു. ഈ പാലത്തിൽ ആദ്യം കയറുന്നവർ നന്നായി വിഷമിച്ച് ഈ പാലത്തിലേക്ക് കയറുകയുള്ളൂ. കുത്തനെയുള്ള ഒരു പാലമാണിത്. ഇത് പുളങ്കുന്ന് പള്ളിയാണ് ദൂരെ നിന്ന് കാണുന്നത്. ഇത് നെടുമുടിയിലേക്കും ആലപ്പുഴയിലേക്കും പോകുന്ന വഴി. ഇത് IC ജംഗ്ഷനിലേക്ക് പോകുന്ന വഴി. ഒരു ചേട്ടൻ അവിടെ നിന്ന് വല വീശുന്നുണ്ട്. ഇനി ചേട്ടൻ വല വീശുന്നതും കൂടെ ഒന്ന് കാണാം. മീൻ എന്തായാലും കാണാതിരിക്കത്തില്ല, ഇപ്പം വെള്ളം കലങ്ങി മറിഞ്ഞു വരുന്നത് കൊണ്ട്. ഇതാണ് നമ്മുടെ ഈ പാലത്തിലേക്ക് ഒരാളെ സിഗ്നലായിരുന്നു കണ്ടത്. ചേട്ടൻ അങ്ങനെ വല വീശാനുള്ള ശ്രമത്തിലാണ്. പപ്പട പരുവം വിരിഞ്ഞു. ഏകദേശം പപ്പടം വന്നില്ലെങ്കിലും പപ്പടം പോലായിട്ടുണ്ട്. കണ്ടിട്ട് വലിയ അനക്കമൊന്നും കാണുന്നില്ല, ചെറിയ മീനാന്ന് തോന്നുന്നു. എന്തായാലും ചേട്ടൻ്റെ അടുത്ത് പോയി ഒന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് പരലും വയമ്പുമാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വെള്ളപ്പൊക്ക സമയത്ത് ഊത്ത കയറുക എന്നാണ് നമ്മൾ പറയുന്നത്. വലിയ ഗ്രൂപ്പായിട്ടായിരിക്കും ഇത് വരുന്നത്. ഇതിൻ്റെ അകത്ത് പരലും വള്ളത്തിയും വയമ്പും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ
നമ്മുടെ സുഹൃത്ത് അരുൺ കറുകയിൽ ഇദ്ദേഹത്തിൻ്റെ ബുള്ളറ്റിലാണ് ഞാൻ യാത്ര ചെയ്തത്. വീണ്ടും നമ്മൾ പാലം കയറുന്നു. അവിടെ നിന്നൊരു ബോട്ട് വരുന്നുണ്ട്. ആലപ്പുഴയിലേക്ക് പോകുന്ന ബോട്ടാണിത്. വലിയ യാത്രക്കാരൊന്നുമില്ല. ഇത് പുളുങ്ങുന്ന പാലത്തിൽ നിന്നുള്ള ദൃശ്യമാണിത്. ആഹാ, ഈ പാലത്തിൻ്റെ അടിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഫുള്ള് ചപ്പും ചവറുകളും എല്ലാം വന്ന് അടിഞ്ഞത്. അത് കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തതാണ്. അതെ, വീണ്ടും അവിടെ 1-2 ഇല്ലിക്കൂട്ടങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതായിരുന്നു തന്നെ, ഇവിടെയായിരുന്നു വിള്ളൽ ഉണ്ടായിരുന്നത്. അവിടെ താഴെ ഇരുമ്പ് വെച്ച് അടച്ച് അതിൻ്റെ മുകളിൽ ടാർ ചെയ്തിരിക്കുന്നു. ഇനിയും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പ്രതീക്ഷിക്കാം. ഇത് ആശ്രമ ദേവാലയമാണ് കാണുന്നത്. ഇനിയും നമ്മൾ കുട്ടനാട് താലൂക്ക് ആശുപത്രി ഒരു സൈഡിൽ കാണാം. ഇത് ഇവിടെ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. ഇവിടുത്തെ മരവും എല്ലാം വന്ന് അടിഞ്ഞതുകൊണ്ട് ചപ്പുചവറുകൾ നീക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. ഇതാണ് പുളുങ്ങുന്ന താലൂക്ക് ആശുപത്രി. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഒരു രക്ഷയില്ല. ആശുപത്രി ഇനിയും ഉടനെ തന്നെ പണി തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ കുട്ടനാട്ടുകാർ, പ്രത്യേകിച്ച് പുളുങ്ങുന്നുകാർ. വേറെ ഒരാശുപത്രിയും നമുക്ക് ഇവിടെ നിലവിലില്ല. ഇപ്പോൾ വളരെ ശോചനീയമാണ്. ഫണ്ടെല്ലാം അനുവദിച്ച് കിടക്കുകയാണ്. പുളുങ്ങുന്ന ആശുപത്രിയിൽ നിന്നും പുളുങ്ങുന്ന ആശുപത്രിയുടെ സൈഡിലൂടെ കിടക്കുന്ന റോഡിലേക്ക് പോകണത് കാണാം ചപ്പുചവറുകൾ. ഇതാണ് ഈ ഹിറ്റാച്ചി ഉപയോഗിച്ചാണ് ഇവിടുത്തെ ചപ്പുചവറുകളെല്ലാം വാരി റെഡിയാക്കിയത്. വലിയ തടിയൊക്കെ വന്ന് കിടക്കുന്നു. ഈ ആശുപത്രിയിലൂടെ സൈഡിലൂടെ കിടക്കുന്ന വഴി ഈ അടുത്തിടയ്ക്കാണ് ഇതെല്ലാം ഒന്ന് റോഡ് റെഡിയാക്കിയത്. ഹൗസ് ബോട്ടൊക്കെ കെട്ടിയിട്ടേക്കുന്നു. ഇത് ഹൗസ് ബോട്ട് റിപ്പയർ ചെയ്യുന്ന സ്ഥലമാണ്. ഡോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഡോക്ക്. വീണ്ടും ആശുപത്രിയിലേക്ക് മുന്നോട്ട് പോകുന്നു. നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല കാറ്റും. വലിയ ആളൊന്നുമില്ലാത്ത ഒരു ഏരിയ ആയത് കാരണം ഇവിടെ ഒരു ചെറിയ കുഞ്ഞു കലുങ്കുണ്ട്. ഈ കലുങ്കൽ വന്ന് ഇടയ്ക്ക് വന്നിരിക്കുക. നല്ല കാറ്റ് കൊള്ളാം. പുളുങ്ങുന്നതിൻ്റെ മനോഹരിതകൾ ആസ്വദിച്ചു പോകാം. അരുടിൻ്റെ തലയുടെ മുകളിൽ കൂടെ ഉള്ള ഷൂട്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹിറ്റാച്ചി. എല്ലാം ക്ലീൻ ചെയ്തിരിക്കുന്നു. അങ്ങനെ ആശുപത്രി പാലം നമ്മൾ കയറി. ഇത് ആശ്രമ ദേവാലയം. നമ്മുടെ കെ കാർമൽ സ്കൂള്. വീണ്ടും വന്ന വഴി തിരികെ പോവുകയാണ്. മലയമാതാവിൻ്റെ അവിടം കഴിഞ്ഞ് ഇനി നമ്മൾ ന്യൂ ബസാറിലേക്ക് പോകുന്നു. അവിടെ നിന്ന് നമുക്ക് സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ വഴി, അതായത് കായൽപ്പുറം പോകുന്ന വഴിയിലേക്ക് തിരികെ. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ആവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട് ആൾക്കാരെല്ലാം വന്നു പോയി. നേരത്തെ കൊണ്ടുവന്നപ്പോൾ നല്ല ആളായിരുന്നു, എങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതാണ് സെൻറ്റ് ജോസഫ് സ്കൂൾ. 130 വർഷത്തിലേറെ പഴക്കമുള്ള സെൻറ്റ് ജോസഫ് സ്കൂളാണിത്. സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളെല്ലാം
വെള്ളം കയറി കിടക്കുന്നുവെങ്കിലും അധ്യാപകരൊക്കെ അകത്തുണ്ട്. കുറേ അധ്യാപകരെയൊക്കെ അകത്ത് കണ്ടു. അവർക്കൊരു ബിഗ് സല്യൂട്ട്. ഈ വെള്ളത്തിലും നീന്തി കയറി വന്ന് പിള്ളേരെ പഠിപ്പിക്കാനും അവർക്ക് വേണ്ട ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം എടുക്കാനും ഒക്കെ അവർ അതിനുവേണ്ടി മെനക്കെടുന്നതിന് ബിഗ് സല്യൂട്ട്. അപ്പം താങ്ക് യു എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്വന്തം തോമസ് ആൻ്റണി വാളംപറമ്പിൽ.